ബഡ്ജറ്റ് വളർത്തലാണ്. സീറോ ബഡ്ജറ്റിലാണ് ഞാൻ ആടിനെ വളർത്തുന്നത്. പാൽ ഇവിടെ അങ്ങനെ അതിനൊരു മാർക്കറ്റ് ഇല്ല. ചുമ്മാതെ കൊടുക്കാന്ന് പറഞ്ഞാൽ ആൾക്കാർക്ക് വേണ്ട. വരവ് ഫുഡൊന്നും പെല്ലറ്റൊന്നും കൊടുക്കാത്ത ആടുകളായതുകൊണ്ട് ഇതിന്റെ കാഷ്ടത്തിന് മാർക്കറ്റ് കൂടുതലാണ്. കാര്യം ഞാൻ ഈ ഫാം തുടങ്ങുന്നതിന് മുമ്പേ എനിക്ക് 83 കിലോയായിരുന്നു എന്റെ തൂക്കം. എന്റെ തൂക്കം കുറഞ്ഞ 63 കിലോയിലെത്തി. നല്ലൊരു കാര്യമാണ്. അതെ അതെ. ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗോഡ് ഫാമിംഗുമായി ബന്ധപ്പെട്ട മറ്റൊരു എപ്പിസോഡുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. കൊല്ലം ജില്ലയിൽ ചതയമംഗലത്തിനടുത്തുള്ള നിലമേൽ എന്ന് പറയുന്ന സ്ഥലത്തുള്ള നമ്മുടെ ജസീലാത്തയുടെ കൂടെയാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഇത്ത ഇവിടെ കുറച്ചധികം ആടുകളെ വളർത്തുന്നുള്ളൊരു ചെറിയ കർഷകയാണ്. അപ്പോൾ ഇത്തയുടെ കുറച്ച് ഫാമിംഗ് വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കൂടുതൽ കാര്യങ്ങൾ നമുക്ക് കണ്ടും കേട്ട് തന്നെ ആസ്വദിക്കാൻ നമുക്ക് നേരെ പോകാം വീഡിയോയിലേക്ക്. ജസീലാത്ത, നമസ്കാരമുണ്ട്. നമസ്കാരം. ഇപ്പൊ ഈ ഒരു മേഖലയിലോട്ട് വന്നിട്ട് ഇപ്പൊ എത്ര വർഷമായി? എല്ലാം കൂടെ കൂട്ടി വയ്ക്കാൻ ഒരു 8 വർഷമായി കാണും. അതായത് ഈ ഫാമിംഗ് ഇവിടെ തുടങ്ങിയിട്ട് ഇപ്പൊ എത്ര വർഷമായി? 2 വർഷമായി. 2 വർഷമായി. ആട് വളർത്തി തുടങ്ങിയിട്ടാണ് ഞാൻ പറഞ്ഞത്. അത്രയും വർഷമായിട്ടുണ്ട്. ഇത്ത എന്തുവരെ പഠിച്ചിട്ടുണ്ട് ശരിക്കും? ഞാൻ എം എ പഠിച്ച ആളാണ് നമ്മളിപ്പോ ഈ ആട് വളർത്തലിലേക്ക് എത്തി നിൽക്കുന്നത്. അപ്പോ ഇവിടെ നിലവിൽ എന്തൊക്കെ ആടുകളാണ് ഉള്ളത്? ഇപ്പം മലബാറിയും ബീറ്റിലും മാത്രം. ബീറ്റില് നമുക്ക് ബീറ്റില് മലബാറി. അതിനകത്ത് എത്രത്തോളം ആടുകളുണ്ട് ഇവിടെ? ഇവിടെ ഇപ്പൊ 21 പേരേ ഉള്ളൂ, പൊടി കുട്ടികൾ ഉൾപ്പെടെ. പക്ഷെ ഞാൻ സ്ഥിരമായിട്ട് എല്ലാത്തിനും നിർത്തിയില്ല. എല്ലാം ഇടയ്ക്കിടയ്ക്ക് വിൽപ്പനയും പുതിയതിനെ വാങ്ങലും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് സ്ഥിരമായിട്ട് ഒരുപാട് ആടുകളെ നിർത്താറില്ല. അപ്പൊ ഇതിന്റെ ഒരു തുടക്കം എങ്ങനെയാണ് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടൊന്ന് പറയൂ. ഞാൻ താമസിക്കുന്ന ഇവിടെ അല്ല, താമസിക്കുന്നിടത്ത് ഒരു വീട്ടില് ഒരു ലേഡി വളർത്തിയിരുന്ന ആട് പ്രസവിച്ച് അതിന്റെ തള്ള മരിച്ചുപോയി. കുട്ടികൾ 2 പേര് ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് അതിനെ പാല് കൊടുത്ത് വളർത്താനുള്ളൊരു സാമ്പത്തിക ശേഷി അങ്ങനെയൊന്നും ഇല്ലാത്തൊരു ലേഡിയായിരുന്നു. അപ്പോൾ അവരതിനെ രാവിലെ അവർ ജോലിക്ക് പോകുന്നതിന് മുമ്പേ രാവിലെ അതിന് കുറച്ച് കഞ്ഞിവെള്ളമൊക്കെ കൊടുത്തിട്ട് അവർ ജോലിക്ക് പോകും. വൈകിട്ട് വന്ന് വീണ്ടും ഇച്ചിരി കഞ്ഞിവെള്ളമൊക്കെ കൊടുക്കുക. അപ്പം സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്താണ്. അതിങ്ങനെ മരണവെപ്രാളത്തിൽ ഇങ്ങനെ വിളിക്കൂലേ പൊടിക്കുട്ടികൾ. അപ്പോൾ അത് കേൾക്കുമ്പോൾ ഒരു വല്ലാത്ത വിഷമം തോന്നി. അപ്പം ഞാൻ അവരോട് ചോദിച്ചു, എന്തിനാ ഇതിങ്ങനെ ഇട്ട് വിളിപ്പിക്കുന്ന ചേച്ചിന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് അത് എന്നെ കൊണ്ട് പാലൊന്നും മേടിച്ച് കൊടുക്കാൻ പറ്റില്ല, ചത്തു ഉണങ്ങി പോട്ടെ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, ഞാൻ എടുത്തോട്ടെ എന്ന് ചോദിച്ചു. അങ്ങനെ അവർ പറഞ്ഞു ഓക്കെ എടുത്തോ. അവർക്ക് അത്രയും ഇതായി, അവർക്ക് അത് കാണണ്ടല്ലോ എന്ന് വെച്ചിട്ട്. അപ്പം ഞാൻ അതിനെ എടുത്തോണ്ട് വന്നിട്ട് അതിന് പാല് കൊടുക്കാനായിട്ട് ഒരു ആടിനെ മേടിച്ചു. അല്ലാതെ ആടിനോടുള്ള ഒരു ഇതൊന്നും ഉണ്ടായിട്ടല്ല. ആടിന് പാല് കൊടുക്കാനായിട്ട് മേടിച്ചോണ്ടുവന്ന ആട് അത് പിന്നെ നിന്ന് പ്രസവിച്ച് ഈ കുട്ടികളിൽ നിന്ന് പ്രസവിച്ച് അവർ 2 രക്ഷപ്പെട്ട പെൺകുട്ടികളായിരുന്നു. അങ്ങനെ ആടിനോടൊരു ക്രൈസായി എനിക്ക്. അങ്ങനെയാണ് ഈ മേഖലയിലോട്ട് വന്നത്. അപ്പൊ എന്തായാലും നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങൾ നമുക്ക് പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒന്ന് ചുറ്റി അടിച്ചിട്ട് വരാം. ഓക്കെ. അപ്പോൾ ഈ കാണുന്നത് ഇവിടുത്തെ ഒരു ആട്ടിൻ കൂടാണ്. നമ്മുടെ ഇവിടുത്തെ ആടുകളെ ഇടുന്ന കൂടാണ് ഈ കാണുന്നത്. ശരിക്കും ഹൈറ്റ് കാര്യങ്ങളൊന്നും ചെയ്തിട്ടല്ല നമ്മുടെ ഈ ഒരു കൂട് സെറ്റ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം കാശ് ചിലവാക്കിയിട്ടുണ്ട്. ഇതിന് ഏകദേശം എത്ര രൂപ ചിലവാക്കിയിട്ടുണ്ട്? 1,10,000 അത്ര ആയിട്ടുണ്ടല്ലേ. നമ്മളിപ്പോൾ ഹൈറ്റ് ഒന്നുമില്ലാതെ സാധാരണ മൺതറയിലാണ് നമ്മുടെ ആടുകളെ ഇട്ടിരിക്കുന്നത്. നമുക്ക് എന്തായാലും അകത്തോട്ട് കയറിയിട്ട് നോക്കാം അല്ലേ? ശരിക്കും ഈ മൺതറയിൽ ആടുകളെ ഇടുമ്പോഴത്തേക്ക് അസുഖങ്ങൾ വരാനുള്ള സാധ്യതയില്ലേ? എനിക്ക് തോന്നുന്നു, എൻ്റെ അനുഭവത്തിൽ എനിക്ക് തോന്നുന്നു ഈ മൺതറയിൽ കിടക്കുന്നതിനേക്കാൾ സിമൻറ്റ് തറയാണെങ്കിൽ വലിയ പ്രശ്നമാണെന്ന് തോന്നുന്നു. സിമൻറ്റ് തറയിൽ പക്ഷേ ഇവിടെ ഈ മൺതറയിൽ കിടന്നിട്ട് ഒരു പ്രശ്നമില്ല. സ്മെല്ലും കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ കുറച്ച് തട്ടിയിട്ടിട്ടുണ്ട്. ഗർഭിണി ആടുകളൊക്കെ ഇടാനായിട്ട് തട്ടിയിൽ പലക തട്ടി അത് ചരിച്ചിട്ട് അതിൽ കിടക്കും. ഇതിനകത്ത് മൂത്രവും അതിന്റെ കാഷ്ടമൊക്കെ വീണ ആകെ വിഷയമാകത്തില്ലേ? മൂത്രം അറിയില്ല. കാഷ്ട അതാത് ദിവസങ്ങളിൽ തൂത്തുവാരാറുണ്ട്. പിന്നെ വെയിലടിക്കുമ്പോൾ മൂത്രം ഉണങ്ങി പോകാറുണ്ട്. സ്മെല്ല് അനുഭവപ്പെടുന്നില്ലല്ലോ. സ്മെല്ല് കാര്യങ്ങളൊന്നും ഇല്ല. എല്ലാം വളരെ നീറ്റായിട്ട് തന്നെ കിടക്കുകയാണ് കേട്ടോ. നല്ല ക്ലീനായിട്ട് തന്നെ കിടക്കുകയാണ്. പക്ഷെ എനിക്ക് ഈ ഒരു കാര്യത്തിൽ മാത്രമാണ് അസുഖങ്ങൾ വരാൻ സാധ്യതയില്ലേ എന്നതാണ് ഒരു സാധാരണ ഒരാളെന്നുള്ള രീതിയിൽ, ഒരു തുടക്കക്കാരൻ എന്ന നിലയിൽ എനിക്ക് ചോദിക്കാനുള്ള ഒരു. ഇല്ല, ഇതുവരെ ഈ കൂടിനെ സംബന്ധിച്ച് ഇതുവരെ ഇവർക്ക് ശ്വാസമുട്ടോ അങ്ങനെ ചുമയോ ഒന്നുമില്ല, വന്നിട്ടില്ല. ആകെ വന്നിട്ടുള്ളത് ഇളംപുല്ലൊക്കെ തിന്നിട്ട് ചെറിയ ഇളക്കം, അല്ലെങ്കിൽ ചെറിയ രീതിയിൽ വയറ് കമ്പന, അങ്ങനെ എന്തെങ്കിലും വന്നിട്ടില്ല. അത് ബ്ലോട്ടോസിൽ എന്തെങ്കിലും കൊടുത്തങ്ങ് പെട്ടെന്ന് മാറ്റും. ഇഞ്ചിനീര് അപ്പസോഡയൊക്കെ കൊടുത്തിട്ട്. അപ്പം അതാണ് ഇവിടുത്തെ ഒരു കൂടിൻ്റെ ഒരു സെറ്റിങ്സ്. ഈ ഒരു കൂടിനകത്ത് എത്രത്തോളം ആടുകളെ മൊത്തത്തിൽ ഇടാനായിട്ട് പറ്റും? ഈ തട്ടിയിൽ 4 പേര്, 4 കാലായിട്ട് 4 പേരെ കെട്ടും. പിന്നെ ഈ സൈഡിലായിട്ട് ഈ ഗ്രില്ലിൽ കെട്ടും. പിന്നെ അതിന്റെ ഈ തട്ടിയിൽ കിടക്കുന്ന തള്ളേരെ മക്കൾ ഇതിന്റെ അകത്ത് കാണും. ഓക്കെ. അല്ല, ഞാൻ ഈ ഒരു ഷെഡിൽ മൊത്തത്തിൽ നമുക്ക് എത്ര ആടുകൾ? ഉണക്ക സമയമാണെങ്കിൽ നമുക്ക് ഓരോ കൂട്ടിന്റെ അകത്തും 10-12 ആടിനെ വീതം ഉൾക്കൊള്ളിക്കാം. 12 ആട് വെച്ചിട്ട് നമുക്ക് മൊത്തത്തിൽ ഇത് 5 എണ്ണം ഉണ്ട്. ഇതില് ഒരു 20 ആടിനെ വേണമെങ്കിൽ നിർത്താം ഈ ഒരു ഹാളിൽ. ഈ ഒരു ഹാളല്ലേ? ഇപ്പൊ നമ്മുടെ ഇതിനകത്തുള്ള ആളുകളെ മൊത്തം പുറത്ത് മെയ്യാനായിട്ട് വിട്ടിരിക്കുകയാണ്. അതെ. പക്ഷെ മഴ സമയമാകുമ്പോൾ ഞാൻ ആടെണ്ണം കുറയ്ക്കും. കാര്യം മഴ സമയമാകുമ്പോൾ ഈ കൂട്ടിൽ ചെറിയ രീതിയിൽ ഈർപ്പം നിൽക്കും. അതുകൊണ്ട് ആടെണ്ണം കുറയ്ക്കും. ഇത് നമ്മൾ ആവശ്യം ആടിനെ കയറ്റി കഴിയുമ്പോൾ ഈ തട്ട് താഴെ ചരിച്ചിട്ടിട്ട്
തട്ടി ഒരു ആടിനെ കിടത്താം. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് ഇവിടുത്തെ ഓരോ ആടുകളെ നമുക്ക് പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് പരിചയപ്പെടാം. അപ്പൊ ഇതേത് വെറൈറ്റി ആണ്? ഇത് ഒരു മലബാറി ക്രോസ്. ഇത് ഞാൻ ഇവിടെ ഉണ്ടായതല്ല, ഇത് നമ്മൾ കുറച്ചപ്പുറത്തുള്ള ഒരു കർഷകന്റെ നിന്ന് വാങ്ങിയതാ. ഇതിനിപ്പോ എന്ത് പ്രായമുണ്ട്? ഇത് 1.5 വയസ്സ് വരും. 1.5 വയസ്സ് പ്രായമുണ്ടല്ലേ? ഓക്കെ ഓക്കെ. കുട്ടികൾ കൊടുക്കാനുണ്ടോ ഇതിന്റെ? ഇത് ആദ്യത്തെ പ്രഗ്നന്റ്. ഇത് ഒരു മലബാറി, നല്ല ക്വാളിറ്റി ഒരു മലബാറി ആടാണ്. ഇതിപ്പോ പ്രസവിച്ചിട്ട് 3 മാസമായി. ഇതിനെ ഇപ്പൊ മേറ്റ് ചെയ്തിട്ടേ ഉള്ളൂ, ഒരാഴ്ചയായിട്ടേ ഉള്ളൂ മേറ്റ്. ഇതിനെന്ത് പ്രായമുണ്ട്? ഇത് ഇനി 4ാമത്തെ പ്രസവം. 4ാമത്തെ പ്രസവമാണല്ലേ? നമ്മുടെ ഇവിടുത്തെ ഒരു വരുമാന സ്രോതസ് എന്തൊക്കെയാണ്? കുട്ടികൾ തന്നെയാണ് മുഖ്യമായിട്ട്. നമ്മൾ കുട്ടികളെയാണ് മെയിനായിട്ട് സെയിൽ ചെയ്യുന്നത്. പാല് സെയിൽ ചെയ്യാറില്ല. പാൽ ഇവിടെ അങ്ങനെ അതിനൊരു മാർക്കറ്റ് ഇല്ല. ചുമ്മാ കൊടുക്കാന്ന് പറഞ്ഞാൽ ആൾക്കാർക്ക് വേണ്ട. അതെന്താണ് അങ്ങനെ? ആൾക്കാർക്ക് ഈ ഇവിടത്തുകാർക്ക് പശുവും പാലിനോട് അത്ര മതിപ്പ് ആട്ടുംപാലിനോടില്ല. സ്മെല്ലാണ്, അതിന് ഇതാണെന്ന് പറഞ്ഞ് കുട്ടികൾ കുടിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒഴിവാക്കും. ഓക്കെ ഓക്കെ. അപ്പോൾ ആ കാഷ്ടവും കാര്യങ്ങളൊക്കെ സെയിൽ കാര്യങ്ങൾ ഉണ്ട്, അതുണ്ട്. ഇതാണ് ഇവിടുത്തെ എൻ്റെ ഫാമിലെ മേറ്റിംഗ് മുട്ട. ബീറ്റലാണ്. പഞ്ചാബി അല്ലേ? അതെ അതെ. ഇതിപ്പോ എന്ത് പ്രായമുണ്ട്? 2 വയസ്സ് കഴിഞ്ഞു. 2 വയസ്സ് കഴിഞ്ഞു. അപ്പൊ ഇവിടുത്തെ മെയിനായിട്ട് മീറ്റിങ്ങിന് യൂസ് ചെയ്യുന്ന ഒരു മൂട്ടനാണ്. അതെ അതെ. പിന്നെ 7 കുട്ടികളകത്ത് കിടപ്പുണ്ട്. അവരെ കാണിക്കാം നമുക്ക് ജസ്റ്റ്. ഈ കാണുന്ന കുട്ടികൾ ഇപ്പം 3-4 ദിവസത്തിന് മുമ്പേ പ്രസവിച്ചതാണ്. 2 ആട് ഒരു ദിവസം പ്രസവിച്ച്, അതിന്റെ തലേ ദിവസം ഒരാട് പ്രസവിച്ച്, അതിന്റെ തലേ ദിവസം ഒരാട് പ്രസവിച്ച്. വലിയ ഡിഫറൻസ് ഇല്ലാതെ അതെന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പൊ 10-12 ആടിനെയൊക്കെ വളർത്തുന്നെങ്കിൽ കഴിവതും അവരെ മേറ്റിംഗ് അടുത്തടുത്ത ഒരു ദിവസം അല്ലെങ്കിൽ അടുത്തടുത്ത ദിവസങ്ങളിലാക്കിയാലും നമുക്ക് ഉപയോഗം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ എനിക്കിപ്പം തന്നെ ഒരാടിന് പാലില്ല, അപ്പം മറ്റുള്ള പ്രസവിച്ചിരിക്കുന്ന ആടിൻ്റെ നിന്ന് കറന്ന് ഇവർക്കും കൂടെ കൊടുക്കാനായിട്ടുള്ള ഓപ്ഷൻ. അതെ അതെ. ഇവരിപ്പോൾ 7 പേര്, അതിൽ 2 പേർക്ക് കൊടുക്കാൻ പാലില്ല. ഇവന്റെ തള്ളയ്ക്കാണ് പാലില്ലാത്തത്. അപ്പൊ മറ്റുള്ള തള്ളമാരെ കറന്നാണ് ഇവന് കൊടുക്കുന്നത്. ഇവനും വേറൊരു കുട്ടി. പെൺകുട്ടിയുണ്ട്. ഇതിപ്പോ 6 മുട്ടൻകുട്ടികളും ഒരു പെൺകുട്ടി. ഒരാളാണ് കിട്ടിയത്. ഓക്കെ ഓക്കെ. അപ്പൊ ഇത് ബീറ്റലിന്റെ കുട്ടിയല്ലേ? ഈ മുട്ടനെ നമ്മുടെ ഇവിടുത്തെ ആ മുട്ടന്റെ കുട്ടിയാണല്ലേ? ബീറ്റലിനെ തന്നെ ക്രോസ് ചെയ്ത് ഇറങ്ങിയല്ലേ? അല്ലല്ല, മലബാറി ഇറങ്ങിയാണല്ലേ? നമ്മുടെ മൈക്ക് കടിക്കരുത് കേട്ടോ. ഓക്കെ. അപ്പൊ ഈ ഒരു മേഖലയിലേക്ക് വരുന്ന സ്ത്രീകളോട് ഇത്തേക്ക് എന്താണ് പറയാനുള്ളത്? സ്ത്രീകളോട് പറയാൻ എനിക്ക് ഒറ്റ കാര്യമേ ഉള്ളൂ. ഞാൻ ഈ ഫാം തുടങ്ങുന്നതിന് മുമ്പേ എനിക്ക് 83 കിലോ ആയിരുന്നു എന്റെ തൂക്കം. അത് ഇപ്പൊ ഫാമൊക്കെ തുടങ്ങി ആടുമായിട്ട് സഹവസിച്ച് അവരുടെ രീതിയിൽ ഓടിച്ചാടി അങ്ങനെ അവരുടെ ജീവിത രീതിയായിട്ട് മുന്നോട്ട് പോയപ്പോ എന്റെ തൂക്കം കുറഞ്ഞ് 63 കിലോയിലെത്തി. അതൊരു നല്ലൊരു കാര്യമാണ്. അതെ അതെ. തടി കുറയ്ക്കണം എന്നുള്ളവർക്ക് കുറയ്ക്കാൻ മാത്രമല്ല, നമുക്ക് നല്ല പ്രസരിപ്പും നല്ല ഉന്മേഷവും എല്ലാം കിട്ടും, നല്ല സന്തോഷവും, ടെൻഷൻ ഫ്രീ ആവും. ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. അതെ. ഇത് വേറൊരു മലബാറി ആട് എന്ന് പറയാൻ പറ്റില്ല. ഇത് ഏതോ മലബാറി ആടിനെ ജമുനാപ്യാരി മുട്ടനെ കൊണ്ട് ക്രോസ് ചെയ്തു വീണ കുട്ടിയാണ് ഇത്. അതേപോലെ തന്നെ അതിനെയും ജമുനാപ്യാരി മുട്ടനെ കൊണ്ട് ക്രോസ് ചെയ്ത് അതിനെ ഇവിടെ വന്നതിന് ശേഷം മേറ്റ് ചെയ്ത് വീണതാണ്. ഇതിന്റെ കുട്ടിയാണ് അതല്ലേ? ഇതിന്റെ കുട്ടിയാണ് അത്. അത് 3 മാസം കഴിഞ്ഞിട്ടേ ഉള്ളൂ. 3 മാസമായിട്ടുള്ളൂ. അതെ അതെ. അത്യാവശ്യം നല്ല വലുപ്പവും കാര്യങ്ങളും. അതായത് ഇവിടെ ഇതിന്റെ പാല് കുട്ടിയെ കൊണ്ട് തന്നെയാണോ ഫുള്ള് കൊടുക്കുന്നത്? ഞാൻ ഉപയോഗിക്കാം ഞാൻ എനിക്ക് ആവശ്യത്തിന് എടുത്തിട്ട് ബാക്കിയെല്ലാം കുട്ടികൾക്ക് കൊടുക്കുക തന്നെ. ഞാൻ തുച്ഛമായ പാലേ കൊണ്ടുപോകാറുള്ളൂ, ബാക്കിയെല്ലാം കുട്ടിക്ക് കൊടുക്കും. ഇപ്പോഴും മുട്ട പാല് കുടിക്കുന്നുണ്ട് അവൻ. അപ്പോൾ ഇവിടുത്തെ ഒരു ഫുഡ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? ഫുഡ് എന്ന് പറയുമ്പോൾ ഞാൻ എൻ്റെതായ ഒരു രീതിയിലാണ് ഞാൻ ഇവിടെ ഇവർക്ക് ഫുഡ് കൊടുക്കുന്നത്. വെളിയിൽ നിന്ന് മേടിക്കുന്ന ഒരു പെല്ലറ്റ് അല്ലെങ്കിൽ പിണ്ണാക്ക് ഐറ്റങ്ങളൊന്നും ഞാൻ കൊടുക്കുന്നില്ല. അതായത് നമുക്ക് അധികം ചെലവ് വരുന്നില്ല. 0 ബജറ്റ് വളർത്തലാണ്. 0 ബജറ്റിലാണ് ഞാൻ ആടിനെ വളർത്തുന്നത് ശരിക്കും പറഞ്ഞാൽ. പിന്നെ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ രാവിലെ വെറും വയറ്റിൽ കുറച്ച് ചോറ്, അത് കഴിഞ്ഞിട്ട് മേയ്ക്കാൻ കൊണ്ടുപോകും. അല്ല, ചോറ് നമ്മളിവിടെ നേറ്റിയാക്കിയിട്ടുണ്ടോ? നമ്മൾ ശീലിപ്പിച്ചിട്ടുണ്ടോ? അതെ, ശീലിപ്പിക്കുന്നവർ, അത് പ്രത്യേകം പറയണ ശീലമുള്ളവർ മാത്രം. ഞാനിപ്പോൾ ഇതീ പറഞ്ഞെന്ന് പറഞ്ഞ് നാളെ രാവിലെ ഒരു പാത്രം ചോറെടുത്ത് അതിന് മുന്നിൽ വെച്ചെടുത്ത് ആട് കൈയും കാലം നീട്ടും. പിന്നെ എന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. വളരെ കുറഞ്ഞ അളവിൽ കൊടുത്ത് ശീലിപ്പിച്ചതിന് ശേഷം കൊടുക്കാവൂ. പിന്നെ മേയ്ക്കാൻ കൊണ്ടുപോകും. പിന്നെ അതിന് മേയ്ക്കാൻ കൊണ്ടുപോകുന്നതിന് മുമ്പേ ഉച്ച സമയമാകുമ്പം ഗോതമ്പ് കൊടുക്കും ഇവർക്ക്. മുട്ടന് 1 കിലോ അടുപ്പിച്ച് കൊടുക്കും. ബാക്കി എല്ലാവർക്കും 1/4 കിലോ വെച്ച് കൊടുക്കും, കുട്ടികൾ ഉൾപ്പെടെ പെണ്ണാടുകൾക്കൊക്കെ. പിന്നെ വൈകിട്ട് കൊണ്ടുവന്നതിന് ശേഷം, മേച്ച് കൊണ്ടുവന്നതിന് ശേഷം വെള്ളം കൂട്ടി ചോറ് വളരെ കുറഞ്ഞ അളവിൽ കൊടുക്കുക. അത് കൊടുക്കുന്നത് തന്നെ മേഞ്ഞു വന്ന് കുറച്ച് അവർ വിശ്രമിച്ച് അയവിറക്കിയതിനൊക്കെ ശേഷം മാത്രമേ കൊടുക്കാറുള്ളൂ. അതെന്താണ് അങ്ങനെ?
ഇളം പുല്ലൊക്കെ തിന്ന് വന്ന ഉടനെ നമ്മൾ വെള്ളം എടുത്ത് വെച്ച് കൊടുത്താൽ ചിലപ്പം വയറ് വരുവാൻ സാധ്യതയുണ്ട്. ഓക്കെ ഓക്കെ. അപ്പോൾ ഇവിടെ നിലവിൽ നമ്മൾ മേയ്ക്കാനായിട്ട് വിടും എത്ര നേരം വരെ നമ്മൾ മേയ്ക്കാനായിട്ട് വിടാറുണ്ട്? ഇപ്പം മഴയും കാര്യങ്ങൾ കാലാവസ്ഥയൊക്കെ നോക്കിയിട്ടല്ലേ പറ്റുള്ളൂ. അപ്പോൾ 1 മണിക്ക് ഇറക്കുകയാണെങ്കിൽ 3 മണിക്ക് തിരിച്ചുകൊണ്ട് വരും, 2 മണിക്ക് ഇറക്കുകയാണെങ്കിൽ 4 മണിക്ക് തിരിച്ചുകൊണ്ട് വരും. ഓക്കെ. അപ്പം നമുക്ക് ഈ ഇത് ശരിക്കും മേഞ്ഞ് നടക്കുന്നതുകൊണ്ട് അധികം നമുക്ക് അത് മാത്രമല്ല കൂട്ടിൻ്റെ അകത്ത് നമ്മൾ ഇല കൊടുക്കാത്തത് കൊണ്ട് ഇവർ വെളിയിലോട്ട് ഇറങ്ങിയാൽ പിന്നെ അവരെ ഒരേ ഒരു ഇത് മേയുക എന്നുള്ളത് തന്നെ, വിശ്രമവും കാര്യങ്ങളൊന്നും ഇല്ല, തിരിച്ചു കൊണ്ടുവരുന്നവരെ അവർ മേയും. ഓക്കെ ഓക്കെ. അതുകൊണ്ടായിരിക്കും ചിലപ്പം സ്മെല്ല് കാര്യങ്ങൾ അധികം ഇതാകാത്ത കൂട്ടിൻ്റെ അകത്ത് ഫുഡ് അങ്ങനെ കൊടുക്കാറില്ല, നമ്മൾ പുറത്ത് വെച്ചുള്ള പരിപാടി മാത്രമേ ഉള്ളൂ. പിന്നെ എനിക്ക് ഇതിൽ കിട്ടുന്ന ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഇവർ മേഞ്ഞ് നടക്കുന്ന എന്ന് പറഞ്ഞാൽ വരവ് ഫുഡൊന്നും പെല്ലറ്റൊന്നും കൊടുക്കാത്ത ആടുകളായതുകൊണ്ട് ഇതിൻ്റെ കാഷ്ടത്തിന് മാർക്കറ്റ് കൂടുതലാണ്. കാര്യം ഏലം കർഷകരാണ് കൂടുതൽ എന്നെ വിളിച്ചിട്ടുള്ളത് ഇതിൻ്റെ കാഷ്ടം കൊടുക്കണം എന്ന് പറഞ്ഞിട്ട്. എത്ര രൂപ വേണമെങ്കിലും തരാം എന്ന് പറയുന്നുണ്ട് അവര്. അതായത് പെല്ലറ്റ് കൊടുക്കാത്തതുകൊണ്ടാണോ? അവര് പറയുന്നതെന്ന് പറഞ്ഞാൽ ഒരു കർഷകൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഈ പെല്ലറ്റ് പോലുള്ള കെമിക്കൽ ഫുഡ് കൊടുക്കുന്നതിന്റെ കാഷ്ടം അവർക്ക് ഏലം പോലുള്ള സാധനങ്ങൾക്ക് ഇടുമ്പോൾ അവർക്ക് അതിന് അത് ദോഷമായിട്ട് വരുന്നു എന്നാണ് പറഞ്ഞത്. എത്രത്തോളം അത് ശരിയുണ്ട് തെറ്റാണെന്നൊന്നും എനിക്ക് അതിന്റെ സയന്റിഫിക് സൈഡൊന്നും എനിക്ക് അറിയില്ല. അവര് പറഞ്ഞ കാര്യം ഞാൻ പറഞ്ഞതാ. അതൊരു ഇൻകമാണ് പ്രധാനപ്പെട്ട. ഇത് ഇവിടെ ഉണ്ടായ 2 മലബാറി കുട്ടികളാണ്. ഇതൊരു കന്യാട് പ്രസവിച്ച കുട്ടിയാണ്. അതുകൊണ്ട് ഇതിനെ ബീറ്റലിനെ കൊണ്ട് ക്രോസ് ചെയ്തിട്ടില്ല. ഇതിനൊരു മലബാറി മുട്ടനെ കൊണ്ട് ക്രോസ് ചെയ്തു. ഇതിനെ 2 കുട്ടികളാണ്. ഇതിപ്പോ എത്ര ദിവസമായി? ഇത് 4 മാസമായി. 4 മാസം പ്രായമുണ്ടല്ലേ? ഇവരിപ്പോ അത്യാവശ്യം സെയിലിംഗ് പരുവായിട്ടുണ്ടല്ലോ. അതെ അതെ. അപ്പൊ 6 മാസത്തിലാണോ നമ്മൾ സെയിൽ ചെയ്യുന്നത്? അപ്പൊ ഇവിടുത്തെ സെയിൽസ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? നമ്മളൊരു വനിതാ കൂട്ടായ്മ ഉണ്ടാക്കിയിട്ടുണ്ട്, AVVക്ക് ആട് വിപണന വനിതാ കൂട്ടായ്മ. അതിൻ്റെ സംസ്ഥാന ജോയിന്റ് തല സെക്രട്ടറിയാണ് ഞാൻ. അപ്പോൾ അതിൻ്റെയൊക്കെ രീതിയിൽ വനിതാ കർഷകരിൽ നിന്ന് ആടുകളെ ഇങ്ങോട്ട് എടുക്കുകയും ചെയ്യും, അവർക്ക് ആവശ്യമായ ആടുകളെ കൊടുക്കുകയും ചെയ്യും. അവരിൽ നിന്നായാലും ഇറച്ചി പർപ്പസിനുള്ള ആടുകളെ എടുത്ത് ആ രീതിയിൽ മറ്റുള്ള ഫാമുകളിലോട്ട് അത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതല്ലാതെ നമ്മൾ പുറത്ത് കൊടുക്കാറില്ലേ? പുറത്തും കൊടുക്കാറുണ്ട്. കർഷകർക്ക് വളർത്താൻ അനുയോജ്യമായ ആടുകൾ അങ്ങനെ കൊടുക്കും. അല്ല വളർത്താൻ പറ്റാത്ത ആടുകളെ, വളർത്താൻ പറ്റാത്തതെന്ന് പറഞ്ഞാൽ ഇറച്ചി ആവശ്യത്തിനുള്ള ആടുകളെ. ഓക്കെ. അപ്പം ഇവിടെ നമ്മൾ എങ്ങനെയാ കൊറിയർ സംവിധാനം ഉണ്ടോ അതോ ഇവിടെ വന്ന് ഡയറക്റ്റ് കണ്ട് എടുക്കണോ? എങ്ങനെയാണ് അതിന്റെ രീതി? ഏത് രീതിയിലും പറ്റും, നമ്മൾ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ ജസീലത്തയുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ, ആടിനെ ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും കാണുന്നവരെ